ആധിപത്യത്തിൽ ആരംഭിക്കുന്ന ക്രിക്കറ്റ് ക്രിക്കറ്റ് അക്കാദമിയുടെ ബ്രോഷർ പ്രകാശനം ചെയ്തു. ആധുനിക സജ്ജീകരണങ്ങളോടെ വിദ്യാനഗർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ആരംഭിക്കാനിരിക്കുന്ന ക്രിക്കറ്റ് ക്രിക്കറ്റ് അക്കാദമിയുടെ ബ്രോഷർ കാസർഗോഡ് മുനിസിപ്പൽ ചെയർമാൻ അഡ്വക്കേറ്റ് വി എം മുനിർ, കെ എസ് എ ട്രഷറർ കെ എം അബ്ദുൾ റഹ്മാൻ നൽകി പ്രകാശനം ചെയ്തു. ലോകത്ത് ഇന്ത്യ തലയുയർത്തി നിൽക്കുന്ന ഒരു മേഖല ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് വളരെ വ്യക്തമായി പറയാൻ കഴിയും, അത് ക്രിക്കറ്റ് എന്ന കായിക രംഗം എന്നാണ്. അത്തരമൊരു വളർച്ച ഇന്ത്യൻ ക്രിക്കറ്റിനുണ്ടാകുമ്പോൾ, അതോടൊപ്പം തന്നെ കേരള ക്രിക്കറ്റിനൊക്കെ ഉണ്ടാകുമ്പോൾ, അതിൽ കാസർഗോഡിന്റെ സംഭാവന എന്താണ് എന്ന് പറയാൻ നമുക്ക് ഒരുപക്ഷെ ഒരുപാട് പരിമിതികളുണ്ട് എന്ന് നമുക്കൊക്കെ അറിയാം. ഇനിയിപ്പോൾ ഒരു നല്ലൊരു പ്രൊഫഷണൽ അക്കാദമി ഇവിടെ ആരംഭിക്കുകയാണ്. അതൊന്നുമില്ലാതിരുന്ന ഒരു കാലത്ത് നമ്മൾ ഒരുപാട് ഉയരുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരുപാട് കളിക്കാർ ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു. സിറ്റി ടവർ ഹോട്ടലിൽ നടന്ന പരിപാടിയിൽ ജില്ലാ സ്പോർട്സ് കൌൺസിൽ പ്രസിഡന്റ് ഹബീബ് റഹ്മാൻ മുഖ്യാതിഥിയായി സംബന്ധിച്ചു. ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ പ്രസിഡന്റ് എൻ എ അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് മുനിസിപ്പൽ സെക്രട്ടറി ബിജു എസ്, മുജീബ് അഹമ്മദ്, കെ സി എ മെമ്പർ ടി എം ഇക്ബാൽ, ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ സെക്രട്ടറി ടി എച്ച് മുഹമ്മദ് നൌഫൽ, ട്രഷറർ കെ ടി നിയാസ്, വൈസ് പ്രസിഡന്റുമാരായ സലാം ചെർക്കള, മുഹമ്മദ് ജാനിഷ്, അക്കാദമി കോച്ച് ഷഹദാബ് ഖാൻ തുടങ്ങിയവർ സംസാരിച്ചു. അക്കാദമി ജേഴ്സി മുൻ രഞ്ജി താരങ്ങളായ കെ ചന്ദ്രശേഖര, അൻഫൽ പി എം എന്നിവർ ചേർന്ന് പ്രകാശനം ചെയ്തു. അണ്ടർ 16 സംസ്ഥാന താരം മുഹമ്മദ് ജസീറിനുള്ള ഉപഹാരം സ്പോർട്സ് കൌൺസിൽ പ്രസിഡന്റ് ഹബീബ് റഹ്മാൻ നൽകി. യൂസഫ് തുരുത്തി നന്ദി പറഞ്ഞു.